നമസ്കാരം, നദാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പനീറാണ് ഇന്ന് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്. സാധാരണ കടയിൽ നിന്നാണ് പനീറൊക്കെ വാങ്ങുന്നത്. പനീർ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ വീട്ടിലുണ്ടാക്കാൻ പറ്റും. വീഡിയോ കാണുന്നതിന് മുമ്പായി ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതുடன் നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ഐക്കൺ കൂടി അമർത്തുക. വീഡിയോയിലേക്ക് പോകാം. ഒരു പാത്രം ചൂടാക്കാൻ വെക്കാം. അതിനകത്തേക്ക് 2 കവർ പാൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ സാധാരണ മിൽമ പാലാണ് എടുത്തിരിക്കുന്നത്. ഇത് നല്ലതുപോലെ തിളച്ച് വരണം. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒരു 5 മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇതിനകത്തേക്ക് വിനിഗറാണ് ഞാൻ ഒഴിക്കുന്നത്. വിനിഗറിന് പകരം ലെമൺ ജ്യൂസ് ആണെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. കുറേശ്ശെ ഒഴിക്കാവൂ. പനീർ ഇങ്ങനെ കുറേശ്ശെ പാലിൽ നിന്ന് സെപ്പറേറ്റ് ആയി വരുന്നത് നമുക്ക് കാണാം. ഈ ഒരു സ്റ്റേജ് എത്തുമ്പോഴേക്കും പിന്നെ വിനിഗർ ഒഴിക്കേണ്ട ആവശ്യമില്ല. രണ്ട് കവർ പാലിന് ഞാനിവിടെ 5 ടേബിൾ സ്പൂണോളം വിനിഗർ ഒഴിച്ചിട്ടുണ്ട്. ഇത് നന്നായി സെപ്പറേറ്റ് ആയി വന്നിട്ടുണ്ട്. ഇനി ഒരു അരിപ്പ വെച്ച് അതിനകത്തേക്ക് ഒരു തുണി വെച്ച് കൊടുക്കണം. പനീർ അരിച്ചെടുക്കാം. ഇത് നല്ലതുപോലെ പിഴിഞ്ഞ് ഇതിന്റെ വെള്ളം ഫുള്ള് കളയണം. ഇതിപ്പോൾ നല്ല ചൂടായിരിക്കുവാണ്. തണുത്ത വെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്യണം. ഇനി നല്ലതുപോലെ പിഴിഞ്ഞ് ഇതിന്റെ കംപ്ലീറ്റ് വെള്ളവും കളയണം. ഇനി ഇത് കൈകൊണ്ട് ഇതുപോലെ ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് ഷേപ്പിലാണ് വേണ്ടുന്നത്. ആ ഷേപ്പിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതിന്റെ മുകളിലായിട്ട് ഒരു വെയിറ്റ് വെച്ച് കൊടുക്കണം. ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് വെക്കുന്നുണ്ട്. ഒരു 10-15 മിനിറ്റ് ഇതിങ്ങനെ തന്നെ വെക്കണം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പനീർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്യാം. ഏത് ഷേപ്പിലാണ് വേണ്ടുന്നത് ആ ഷേപ്പിൽ കട്ട് ചെയ്യാവുന്നതാണ്. പനീർ ഉപയോഗിച്ച് ഒരുപാട് റെസിപ്പീസ് ഉണ്ട്. പനീർ എന്ന് പറയുമ്പോഴേ ആദ്യമേ എല്ലാവരുടെയും മനസ്സിൽ വരുന്ന ഒറ്റ റെസിപ്പിയാണ് പനീർ ബട്ടർ മസാല. പിന്നെ പനീർ പുലാവ് ഉണ്ട്, പനീർ ബിരിയാണി ഉണ്ട്. അങ്ങനെ ഒരുപാട് റെസിപ്പീസ് പനീർ വെച്ച് തന്നെ ചെയ്യാം. 2 കവർ പാലും 2-3 സ്പൂൺ വിനിഗറും ഉണ്ടെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പനീർ നമുക്ക് വീട്ടിൽ പ്രിപ്പയർ ചെയ്യാൻ പറ്റും. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. താങ്ക് യു.